നിങ്ങൾക്ക് ഈ സിംറ്റംസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ടോപ്പ് 30% ഓഫ് പീപ്പിളിൽ വരും. സ്നീസിങ് ടു സൺലൈറ്റ്, സ്നീസിങ് ടു സ്ട്രോങ് ലൈറ്റ്സ്, കോഫി, മിൻറ്റി സബ്സ്റ്റൻസിനോട് തുമ്മൽ വരിക. അപ്പം ഇതിൻ്റെ ഒരു റീസൺ എന്താ? ഫോട്ടോസ്നീസിക് റിഫ്ലെക്സ് എന്ന് പറഞ്ഞ ഒരു സിൻഡ്രോമാണ്. അത് റിയലി ജനറ്റിക്കലി അച്ചു ജീൻ എന്ന് പറഞ്ഞ ഒരു ജീൻ ഉള്ള ആൾക്കാർക്ക് വരുന്ന ഒരു സംഭവമാണ്. അപ്പം ഈ സിംറ്റംസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ടോപ്പ് 18 to 30% ഓഫ് പീപ്പിളിൽ വരും ജനറ്റിക്കലി.